ഊർപ്പായി ചിറയിലെ കുളവായകൾ പുഷ്പിച്ചില്ല. പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ ബീവറേജ് കോർപ്പറേഷന്റെ കീഴിലുള്ള വിദേശ മദ്യഷാപ്പ് പ്രവർത്തിക്കുന്നത് ഊർപ്പായി ചിറയുടെ കരയിലാണ്. ഒരേക്കറയിലേറെ വരുന്ന ചിറ പൂർണ്ണമായും കുളവാഴ കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഗ്രാമങ്ങളിലെ വയലേലകളിലെയും കുളങ്ങളിലും കുളവാഴ പൂത്തിലഞ്ഞു നിൽക്കുമ്പോഴും 3 വർഷമായി ഈ ചിറയിലെ കുളവാഴകൾ പൂക്കാറില്ല. ഈ മദ്യഷാപ്പിൽ നിന്നും മദ്യം വാങ്ങിക്കുടിക്കുന്നവർ ഒഴിഞ്ഞതും ശേഷിക്കുന്നതുമായ, നല്ല രസമുണ്ട് മദ്യം, അങ്ങനെ തന്നെയല്ലേ ബാക്കിയുള്ള മദ്യം, ഒഴിഞ്ഞതും ശേഷിക്കുന്നതുമായ മദ്യത്തോടെ കുപ്പികൾ ചിറയിലേക്കാണ് വലിച്ചെറിയുന്നത്. പ്രതിദിനം 100 കണക്കിന് മദ്യക്കുപ്പികളാണ് ഇങ്ങനെ ചിറയിലേക്ക് ഉപേക്ഷിക്കുന്നത്. ഇതുവഴി വ്യാപകമായി ആൽക്കഹോളിൻ്റെ അംശം വെള്ളത്തിൽ കലരാൻ ഇടവരുന്നു. ഈ ഷാപ്പ് ഇവിടെ വരുന്നതിന് മുമ്പ് ചിറയിലെ കുളവാഴകൾ പൂത്തു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ദർശിക്കാൻ നിരവധി ആളുകൾ എത്താറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മലപ്രദേശനാണ് ഈ കഴിഞ്ഞ 14 വെള്ളിയാഴ്ച ചന്ദ്രിക റിപ്പോർട്ട് ദിനപത്രത്തിൽ മലപ്പുറം പേജിൽ വന്ന ഒരു ന്യൂസാണ് ഞാനിവിടെ വായിച്ചത്. വിദേശ മദ്യത്തിൻ്റെ സാന്നിധ്യം കുളവാഴകൾ പോലും പുഷ്പിച്ചില്ല എന്ന റിപ്പോർട്ട്. നിങ്ങൾ ചിന്തിക്കണം, പരപ്പനങ്ങാടി എന്നും കൂടി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരപ്പനങ്ങാടി എന്ന് പറഞ്ഞാൽ മമ്പുറം സയ്യിദ് അലവി റളിയല്ലാഹു അൻഹു അവിടെ വന്നിറങ്ങിയ ആ പ്രധാന അഭിപ്രായം. ഏതായാലും സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ സയ്യിദ് ഫളലിനെ ബ്രിട്ടീഷുകാർ നാട് കടത്തിയത് പരപ്പനങ്ങാടിയിൽ വെച്ചാണ്. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ദീനിന്റെ ഈറ്റില്യമായ ഈ പ്രദേശത്ത് നിങ്ങൾ ആലോചിക്കണം, ഇത് നിങ്ങൾ ചിന്തിക്കണം, ഈ പ്രകൃതിയിലെ ചെടികൾ പോലും അതിനോട് കാണിക്കുന്ന ഒരു വിമ്മിഷ്ടമെത്ര, ഈ ചെടികൾ ഈ സസ്യങ്ങൾക്ക് പോലും അതിനോടുള്ള ഒരു അതിനോടുള്ള ഒരു വർജ്ജേയമായ താല്പര്യം, അതിനെ വർജിക്കുന്ന രീതി എത്ര, നിങ്ങൾ ചിന്തിക്കണം. കുളവാഴ പോലും പൂട്ടില്ല, അതും കള്ള് മുഴുവൻ ഒഴിച്ചിട്ടല്ല, കള്ളിൻ്റെ കുപ്പിയിലുള്ളത് കുറച്ച് ബാക്കി മാത്രം വലിച്ചെറിയും, അതുകൊണ്ട് കുളവാഴ പൂത്തില്ല എന്നാണ് പറയുന്നത്. 3 കൊല്ലമായി ഇവിടെ ബീവറേജ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനു മുമ്പ് വരെ ഇവിടെ കുളവാഴ മനോഹരമായി പൂത്തു നിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കണം. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നോൺ ആൽക്കഹോളിക്കാണ് എന്ന പേരിൽ നമ്മുടെ ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനം അഭയം തേടിയ ബീവറേജിൽ കയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നോൺ ആൽക്കഹോളിക്കാണ് എന്ന് പറയും, നോൺ ആൽക്കഹോളിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനം ഇന്ന് ചേക്കേറിയ ഒരു കാര്യമാണ് ബിയറ്. നിങ്ങൾ വളരെ ഇതാലോചിക്കണം, ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു പരമാർത്ഥമാണ്. ചെറുപ്പക്കാരിൽ മുഴുവനും നിസ്കരിക്കുന്ന നല്ല ഒരു ചെറുപ്പക്കാരൻ, എല്ലാ കാര്യത്തിനും സജീവമായുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നോട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മാസം മുമ്പ് എന്നോട് ചോദിക്കാണ് 15% ഉള്ളൂ ഉപയോഗിച്ചൂടെ, മനസ്സിലായില്ല. അപ്പോഴാണ് ബിയറിൻ്റെ പെർസെൻറ്റേജ് എനിക്ക് മനസ്സിലായത്. ആകെ 15% ഉള്ളൂ ഉസ്താദൻ, എന്താ അത് ഉപയോഗിച്ചൂടെ, ഒരു ചോദ്യം. ഒരു ചെറുപ്പക്കാരൻ നിസ്കരിക്കുന്ന ജിക്ര് ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരൻ, നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല ഒരു ചെറുപ്പക്കാരൻ, ഇഷാ മഹാരിബിൻ്റെ ഇടയിലൊക്കെ പള്ളിയിൽ കയറുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഒരു നാട്ടിൽ നിന്ന് എന്നോട് എനിക്കറിയാവുന്ന എന്നോട് ഇപ്പോൾ ബന്ധപ്പെടാന്നുള്ള നിങ്ങൾക്കറിയാലോ, എൻ്റെ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ട ആളുകൾ, കുറച്ചൊക്കെ നന്നാവാൻ തീരുമാനിച്ച ആളുകളല്ലാതെ ഉസ്താദ്മാരോട് ബന്ധപ്പെടില്ലല്ലോ. അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിക്കാണ്, ഉസ്താദ് 15% ഉള്ളൂ, 15% ഉള്ളൂ ബിയറിൽ. എനിക്ക് ഓർമ്മ വരുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ദൈലമുൽ ഹുമൈരി എന്ന ഒരു സ്വഹാബി വന്നു. അബൂ ദാവൂദ് ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന ദൈലമൽ ഹുമൈരി സഅല നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാ ഇന്നാ ബി അർലിൻ ബാരിദ നുആലിജു ഫിയാ അമലൻ ശദീദാ, വളരെ തണുപ്പുള്ള ഒരു നാട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, നുആലിജു ഫിയാ അമലൻ ശദീദാ, അവിടെ വളരെ വിഷമകരമായ അധ്വാനിക്കുന്ന പണി എടുക്കേണ്ടി വരും, അതുകൊണ്ട് കഠിനാധ്വാനികളാണ് ഞങ്ങളെ നാട്ടുകാർ, അത് കാരണമായി ഗോതമ്പ് വാറ്റിയിട്ട് ഞങ്ങളൊരു പാനീയം ഉണ്ടാക്കാറുണ്ട്. എന്താ ഈ സാധനം? ഗോതമ്പ് വാറ്റിയിട്ടുണ്ടാക്കിയ പാനീയം, എന്താ ബിയർ തന്നെ. ഇന്ന് നമ്മളെ നാട്ടിൽ കാണുന്ന ഈ ബിയർ മുഴുവനും ഗോതമ്പ് വാറ്റിയിട്ടുണ്ടാക്കിയതാ.
ഗോതമ്പ് വാറ്റിയിട്ട് ഒരു പാനീയം ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് കുടിച്ചാൽ എന്തുണ്ടാവും? ഞങ്ങൾ നല്ല തൊഴിൽ ചെയ്യുമ്പോൾ നല്ല സുഖം ഉണ്ടാവും ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോഗ്യം ലഭിക്കും. അല്ല അമ്മാലിന് ആ തൊഴിലിനൊക്കെ നല്ല ആരോഗ്യം ലഭിക്കും. വല ബർദ്ധി ബിലാദിന, ഇത് കുടിച്ചാൽ ഈ തണുപ്പ് കൂടിയ ഞങ്ങളെ ഈ ധ്രുവപ്രദേശത്തോട് അടുത്ത് നിൽക്കുന്ന ഞങ്ങളുടെ നാട്, ആ നാട്ടിലെ തണുപ്പിനോട് എതിരിടാനും ഞങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ളൊരു സാധനം ഞങ്ങൾ വർഷങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഇസ്ലാം ആയതുകൊണ്ട് അങ്ങയോട് ചോദിച്ചിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആൾ ഉപയോഗിച്ചുകൂടെ എന്ന് മുസ്തഫ നബിയോട് ചോദിച്ചു. മുസ്തഫ നബി പറഞ്ഞു, ഹാൽ യുസ്കിറു, എന്തെങ്കിലും വല്ല ഇസ്കാറിൻ്റെ നേരിയ അംശമെങ്കിലും അതിലുണ്ടോ എന്ന് മുഹമ്മദ് നബി, എന്തെങ്കിലും നശയുടെ നേരിയ അളവ്, മധുവന്മത്തരാക്കുന്നതിൻ്റെ നേരിയ അളവെങ്കിലും അതിലുണ്ടോ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാല ദൈലമുൽ ഹുമൈരി നബിയോട് പറഞ്ഞു, ഞാൻ അതെ അങ്ങനെ ഉണ്ട്, കാരണം അത് കുടിക്കണോടുകൂടെ ഞങ്ങൾക്ക് നല്ലൊരു സുഖം ഉണ്ടാവുന്നുണ്ട്, ഒരു ചെറിയ അംശമൊക്കെ അതിലുണ്ട് എന്ന് ഈ ദൈലമുൽ ഹുമൈരി എന്ന സ്വഹാബി റസൂല്ലാനോട് പറഞ്ഞു. ഫഖാല, അപ്പൊ റസൂല്ല പറഞ്ഞു, ഫാതുറൂക്കു, എന്നാട്ട് ഒഴിവാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്തെങ്കിലും ഈ ഇളവ് കിട്ടാൻ വേണ്ടിയിട്ടാ. വർഷാവർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഈ സാധനം ഇപ്പം പോയി പറഞ്ഞാൽ ഇസ്ലാം ആയതുകൊണ്ടൊന്നും ജനങ്ങൾ ഉപേക്ഷിക്കൂല എന്ന് പറഞ്ഞു. അപ്പം റസൂല്ല പറഞ്ഞു, അന്ന് അങ്ങോട്ട് പറഞ്ഞൊക്കെ ഇവിടെ ഖാലിദും ഉമറും ഒക്കെ ഉണ്ട്, നല്ല വാളും ഉണ്ട് അവരെ കയ്യിൽ, ഉപേക്ഷിക്കണമെങ്കിൽ അവരെ തല വെട്ടിയേക്ക്, ബിയർ കുടിക്കണോ എൻ്റെ തല വെട്ടണമെന്ന് മുഹമ്മദ് നബി. അവരുപേക്ഷിക്കൂല, ചിന്തിക്ക് നിങ്ങൾ. അവരോട് യുദ്ധം ചെയ്യണമെന്ന് മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ ഈ ലോകത്ത് മുസ്തഫ റസൂല്ലാന്റെ നിയമമാണ്. അബൂ ദാവൂദ് ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, വളരെ പ്രഗത്ഭമാണ്. ബിയർ ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഫിഖ്ഹു സുന്നയിൽ സയ്യിദ് സാബിഖ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ്റെ തമാശ, എൻ്റെ ഇജ്തിഹാദല്ല, ആഗോള പണ്ഡിതന്മാർ മുഴുവനും ഈ കാര്യം വസ്തുനിഷ്ഠമായി അംഗീകരിക്കുന്നുണ്ട്. വഅനായിഷത്ത് റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ഖാല റസൂലുള്ളാഹി, മുസ്തഫായ നബി പറഞ്ഞു, മാ അസ്കറൽ ഫറഖു, ഒരു സാധനം 20 റാത്തൽ ഉപയോഗിച്ചാൽ മത്ത് പിടിക്കുമെങ്കിൽ, ഫമിൽ ഉൽ കഫി മിൻഹു ഹറാം, അതിൽ അല്പം ഉപയോഗിക്കൽ പോലും ഹറാമാണ്. ഒരു വസ്തു 20 റാത്തൽ, ഫറക്ക് എന്നാൽ 20 റാത്തലാണ്, ഒരു വസ്തു 20 റാത്തൽ ഉപയോഗിച്ചാൽ തലക്കൻ മത്ത് പിടിക്കുമെങ്കിൽ, ആ വസ്തു 20 റാത്തൽ ഉപയോഗിക്കുമ്പോളെ മത്ത് പിടിക്കുന്നത് എങ്കിൽ, ഫമിൽ ഉൽ കഫി മിൻഹു ഹറാം, ആ വസ്തു അള്ളാഹിന്റെ ശരായിൽ അനുവദിച്ച കൂട്ടത്തിൽ പെട്ടതല്ല എങ്കിൽ, ഫമിൽ ഉൽ കഫി മിൻഹു ഹറാം, അതിലൊരു കൈയിന്റെ തൽക്കാലം ഉള്ളിൽ ഒരു അല്പം എടുത്ത് ഉപയോഗിക്കൽ പോലും ഹറാമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ നസാഇയുടെ ഹദീസ് കാണാ, ഹുരിമത്തിൽ ഖംറു ഖലീലുഹാ വകസീറുഹാ, കള്ളിന്റെ അംശം ചൊറിക്കാണെങ്കിലും കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഹറാമാണ്. അള്ളാഹു അത് ഉപേക്ഷിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തൽക്കാലം കള്ള് എന്ന് പേര് മാറ്റിയിട്ട് ബിയർ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, സാധനം ഹറാമ് തന്നെയാണ്. അതല്ലാത്ത വേറെയും പേര് പറയണ്ടല്ലോ, ആനമയക്കി അല്ലേ, അങ്ങനെയല്ലേ, അങ്ങനെ പേരില്ലേ, അങ്ങനെ ഉണ്ടല്ലോ. എന്താ ഈ മുസ്ലിയരായ എനിക്ക് മാത്രം ഇത് അറിയുമെന്നും നിങ്ങൾക്കൊന്നും അറിയൂല എന്നും അങ്ങനെ ഉണ്ടോ? ആനമയക്കി, ഒരു സാധനത്തിൻ്റെ പേര് ആനമയക്കി, അങ്ങനെയൊക്കെ ഉണ്ട്. ആന വരെ അത് കുടിച്ചാൽ മയങ്ങിപ്പോകും, അങ്ങനെയാണ്. പേര് മാറ്റിയിട്ട് കാര്യമില്ല, പേര് മാറും. ഏത് കാര്യത്തിനും പേര് മാറാൻ പറ്റിയ സുഖ, പേര് മാറ്റിയിട്ട് കാര്യമില്ല. മുസ്തഫ റസൂല്ല പറഞ്ഞു, ഒരു ഹദീസ് കേട്ടോളൂ, ജാമിഉ സഹീഹിൽ അൽബാനി പോലും ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്, ഇമാം ബൈഹഖ് രേഖപ്പെടുത്തുന്നുണ്ട്. അനായിഷത്ത് റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ഖാല റസൂലുള്ളാഹി, റസൂല്ല പറഞ്ഞു, ഇന്ന നാസം മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ ഒരു വിഭാഗം ആളുകൾ, യശ്റബൂനൽ ഖംറ കള്ള് കുടിക്കും, വയസ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, വയസ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിൻ്റെ പേരാണ് മാറ്റുകയും ചെയ്യും. കള്ളോല് കുടിക്കും, പക്ഷേ യസ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിൻ്റെ പേര് മാറ്റും. പേര് മാറ്റിയിട്ട് കള്ള് കുടിക്കുന്ന കാലം വരുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅന അബി മാലിക്കിൽ അഷ്അരി റളിയല്ലാഹു അൻഹു ഖാല, ഖാല റസൂലുള്ളാഹി, ലയശ്റബന്ന നാസു മിൻ ഉമ്മത്തി അൽ ഖംറ യസ്മൂന ബിഗൈരി ഇസ്മിഹാ വതളറബു വതളറബു അലാ റുഊസിഹിമുൽ മആസിഫു, സംഗീത ഉപകരണങ്ങൾ മുട്ടിച്ചാടുകയും
കള്ളിന്റെ പേര് മാറ്റി കുടിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരും. യഖ്സിഫുല്ലാഹു ബിഹിമുൽ അർളാ, അള്ളാഹു അന്നവരെ ഭൂമിയിൽ താഴ്ത്തുമെന്ന് മുഹമ്മദ് നബി. ഇത് വളരെ ചിന്തിക്കണം. യഖ്സിഫുല്ലാഹു ബിഹിമുൽ അർളാ, അള്ളാഹു അന്നവരെ ഭൂമിയിൽ താഴ്ത്തും. ലോകരാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രാജ്യമേതാ? ലോകരാജ്യങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യമേതാ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. തമാശയാണ് ഈ പറഞ്ഞത്. അതുകൊണ്ടല്ലേ പരിശുദ്ധ റമളാനിൽ അല്ലാഹു തആല എത്ര 80,000 കവിഞ്ഞു എന്നാ പറഞ്ഞത്? ഞാൻ വിശദമായി പിന്നെ നമുക്ക് പറയാനുണ്ട്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണം, അതാണ് കള്ളിനെ കള്ള് കുടിക്കും. എന്നോട് ഒരിക്കൽ പാകിസ്ഥാനി പറഞ്ഞതാണ്, ഓരോ വഴികളിലും ഒരു വൈകുന്നേരമായ ചെറുപ്പക്കാരിങ്ങനെ തളർന്നിരിക്കുന്നു. ഒരു പാകിസ്ഥാനി എന്നോട് പറഞ്ഞതാണ്, കറാച്ചിയിലെയും ഇസ്ലാമാബാദിലെയും തെരുവോരങ്ങളിൽ ചെറുപ്പക്കാര്, നല്ല ആരോഗ്യമായ, ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള ആളുകളല്ലേ പാകിസ്ഥാനികൾ. ഒരൊറ്റ പിടുത്തം അങ്ങോട്ട് ബാക്കിലേക്ക് പിടിച്ചാൽ